ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷെയർ ആൻഡ്രോയിഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് നവംബർ 23-ാം തീയതിയിലേക്കുള്ള സ്റ്റോക്സ് ആണ്. ഓക്കെ, അപ്പോ നമ്മൾ ഇന്ന് സെലക്ട് ചെയ്തിരിക്കുന്നത് ഇന്ത്യ ബുൾ ഹൗസിംഗ് ഫിനാൻസ് ആണ്, ഭാരതി എയർടെൽ, പവർ ഗ്രിഡ്, ICICI ആൻഡ് ഹീറോ മോട്ടോർ കോർപ്പ്. ഓക്കെ, ഇതൊരു NR7 സ്റ്റോക്ക് ആണ്. അതായത് കുറച്ച് ദിവസമായിട്ട് കൺസോളിഡേഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റോക്കാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത് പരിഗണിച്ചത്. അതായത് നല്ലൊരു മൊമെന്റം തന്നതിന് ശേഷം ഒരു ചെറിയൊരു റീട്രേസ്മെന്റ് തന്നു, വീണ്ടും അത് മുകളിലേക്ക് പോയി ശ്രമം നടത്തി, പക്ഷേ അത് വീണ്ടും തിരിച്ചിവിടെ തന്നെ എത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ലോവർ ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു ഫോളിന് ചാൻസ് ഉണ്ട്. ഓക്കെ, നമുക്കിവിടെ കണ്ടാൽ മനസ്സിലാവും ഈ ലെവല് ഇത്രയും ദിവസമായിട്ടും ബ്രേക്ക് ചെയ്തിട്ടില്ല. ഈ ലെവൽ ഇവിടെ വന്നിട്ടുണ്ട്, ഈ ഒരു ഗ്യാരന്റ് ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ സപ്പോർട്ടോടെ തിരിച്ചു കയറി വീണ്ടും താഴേക്ക് വന്നു. ഈ ഒരു ലെവലില് അത് ഈ രണ്ട് ക്യാൻഡിൽ ഇൻസൈഡ് ക്യാൻഡിലാണ്. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാം, ഇതിൻ്റെ ലോ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഫോളിന് ചാൻസ് ഉണ്ട്. ഓക്കെ, ഇനി അഥവാ ഈ ചെറിയ ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെറിയൊരു മൂവ് വരെ കിട്ടും. ഈ ഒരു മൂവ് വരെ എന്തായാലും കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെ പരിഗണിക്കാമെന്ന് വിചാരിച്ചു. അടുത്തത് ഭാരതി എയർടെല്ലാണ്. ഭാരതി എയർടെൽ അതുപോലെ തന്നെയാണ് നല്ലൊരു മൊമെന്റം തന്നിട്ട് വീണ്ടും തിരിച്ചു കയറി വീണ്ടും കയറാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതായത് ഈ ഒരു ലെവല്, ഈ ഒരു ലെവൽ നോക്കുമ്പോൾ നമുക്കറിയാം ഇതൊരു ഈ ഒരു സോൺ ഒരു സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് സോൺ ആണ് അല്ലേ. ഈ ഒരു റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്, സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പോസിറ്റീവ് ക്യാൻഡിലാണ് ഒരു കാണുന്നത്, അതായത് ഒരു ബുള്ളിഷ്നെസ്. അപ്പോൾ ഈ ഒരു മൊമെന്റം നാളത്തേക്ക് അതായത് അടുത്ത ദിവസത്തേക്ക് കണ്ടിന്യൂ ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നൊരു തോന്നലുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൊമെന്റം തരുന്നു, വീണ്ടും റിട്ടേൺ വരുന്നു, ഇവിടെ നിന്ന് സപ്പോർട്ട് എടുക്കുന്നു, വീണ്ടും പോകുന്നു, ഒരു പ്രൈസ് ആക്ഷൻ മൊമെന്റം പോലെ തോന്നി, അതുകൊണ്ട് ഇതും എടുക്കുന്നു. ഓക്കെ, വേറൊരു കാര്യം പറയാനുള്ളത് ഇവിടെ ഈ 500 ലെവല് ഒരു നല്ലൊരു റെസിസ്റ്റൻസ് സോൺ ആണ്. ഇവിടുന്ന് ഈ ഒരു ലെവല് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, ഈ ക്യാൻഡിലെ ഹൈ നല്ല മൊമെന്റത്തോടു കൂടി ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ലെവല് വരെ എന്തായാലും എത്താൻ ചാൻസ് ഉണ്ട്. ഇതും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു മൊമെന്റം കിട്ടും. ഓക്കെ, പവർ ഗ്രിഡ് നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് വാച്ച് ചെയ്യുന്നതാണ്. നമ്മളിവിടെ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു റെസിസ്റ്റൻസ് ലെവലിന്റെ കാര്യം. ഓക്കെ, നമുക്ക് ഈ ഒരു ക്യാൻഡിൽ കണ്ടാൽ മനസ്സിലാവും എന്താണ് ഈ റെസിസ്റ്റൻസിന്റെ മുകളിലാണ് ഇതിന്റെ ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു ലെവലിൽ നിന്ന് വീണ്ടും സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് മുകളിലേക്ക് തന്നെ പോകും എന്നുള്ളൊരു തോന്നലുണ്ട്. അതായത് വരുന്നു, സപ്പോർട്ട് എടുക്കുന്നു, വീണ്ടും തിരിച്ചു വരുന്നു, നല്ല മൊമെന്റത്തോടു കൂടി ബ്രേക്ക് ചെയ്തു, പക്ഷേ വീണ്ടും അത് എന്ത് ചെയ്തു, ഇതിൻ്റെ റെസിസ്റ്റൻസിൻ്റെ താഴെ നിന്ന് ക്ലോസ് ആയി. ബട്ട് അടുത്ത ദിവസം ഓപ്പൺ ആയത് ഗ്യാപ്പ് അപ്പാണ്, പക്ഷെ വീണ്ടും ഇതിൻ്റെ താഴേക്ക് ഈ ഒരു ലെവലിൻ്റെ താഴേക്ക് ഒന്ന് ക്ലോസ് ചെയ്തിട്ടില്ല, ഇതിൻ്റെ മുകളിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൊമെന്റം കണ്ടിന്യൂ ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ICICI പ്രുഡൻഷ്യൽ ലൈഫ് ആണ്. ഇതും നല്ലൊരു മൊമെന്റം തന്നു, റിട്ടേൺ വന്നു, വീണ്ടും കയറണം. ഓക്കെ, ഈ ഒരു ലെവല് നോക്കിയാൽ മനസ്സിലാവും ഒരു സപ്പോർട്ട് സോൺ ആണ്. കണ്ടോ, ഇവിടെ സപ്പോർട്ട് എടുക്കുന്നുണ്ട്, ഇവിടെ റെസിസ്റ്റൻസ് ആണ്, റെസിസ്റ്റൻസ് ആണ്. ഓക്കെ, നീട്ടി വരച്ച ചാൻസ് മനസ്സിലായില്ലേ, സപ്പോർട്ട് സോൺ ആണ്, നല്ലൊരു സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് സോൺ ആണ്. ഇവിടെ വന്നിട്ടാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്, അതിനുശേഷം നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിലാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മൊമെന്റം കണ്ടിന്യൂ ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്ന് വിചാരിക്കുന്നു. അത് ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഈ ഒരു മൊമെന്റം കണ്ടിന്യൂ ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്ന് വിചാരിക്കുന്നു. ഇനി ഹീറോ മോട്ടോർ കോർപ്പ്, ഇതും ഒരു NR7 സ്റ്റോക്ക് ആണ്. അതായത് കുറച്ച് ദിവസങ്ങളായിട്ട് കൺസോളിഡേഷൻ ആണ്. ഇത് പ്രൈസ് ആക്ഷൻ പ്രകാരം പറയുകയാണെങ്കിൽ നല്ലൊരു ഫോൾ തന്നു, അതിനുശേഷം തിരിച്ചു കയറാനുള്ള ശ്രമത്തിലായിരുന്നു. ഓക്കേ, വീണ്ടും കയറുന്നു, വീണ്ടും ഈ ഒരു ലെവലിൽ തന്നെയാണ് വന്ന് റെസിസ്റ്റൻസ് എടുക്കുന്നത്. ഈ ഒരു ലെവലിൽ ഓക്കെ എടുത്തു വീണ്ടും. അതായത് നല്ലൊരു പോസിറ്റീവ് ന്യൂസ് ഉണ്ടായിരുന്നു ഈ ദിവസം, മാർക്കറ്റ് മൊത്തം ഡൗൺ ആയതുകൊണ്ട് വീണ്ടും താഴത്തേക്ക് ഇറങ്ങി. ഓക്കെ, അതിന് ശേഷം ഒരു ഡോജി ടൈപ്പ് ക്യാൻഡിലാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഡോജി ടൈപ്പ് ക്യാൻഡിൽ ഉണ്ടാക്കുന്നത് ഒന്നില്ലെങ്കിൽ ഒരു ഇൻഡിസിഷൻ ആണ് സൂചിപ്പിക്കുന്നത്, ആരുടെ കയ്യിലാണ് മാർക്കറ്റ് എന്നറിയാത്ത ഒരു രീതി. പക്ഷെ നമുക്ക് ഇവിടെ ഈ റീജിയനിലാകൊണ്ട് ഇവിടെ സപ്പോർട്ട് എടുക്കുന്ന പോലെയാണ് തോന്നുന്നത്. അതായത് ഒരു ട്രെൻഡ് റിവേഴ്സൽ, അതായത് മുകളിലേക്ക് പോകാനുള്ള ഒരു ചാൻസ് ആണ്
ഉള്ളത് എന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഹൈ, ഈ കാൻഡിലിന്റെ ഹൈ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു ബുള്ളിഷ്നെസ്സിന് ചാൻസ് ഉണ്ട്. ഇനി ഇതിന് അഥവാ ലോ ആണ് ബ്രേക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ ഈ ഒരു ലെവലാണ് ബ്രേക്ക് ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലെവൽ വരെ വരും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതൊരു ഫോളിന് ചാൻസ് ഉണ്ട്. ഈ ഒരു ലെവലും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ഫോളിന് ചാൻസ് ഉണ്ട്. നമ്മൾ ഈ കളർ നമ്മൾ എല്ലായ്പ്പോഴും സ്റ്റോപ്പ് ലോസ് വെക്കാനാണ് ഉപയോഗിക്കുന്നത്, അതായത് എൻട്രി പോയിന്റ്സ് വെക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ബ്ലൂ കളറാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ലോവർ ലെവൽ മാർക്ക് ചെയ്യാം. ഈ ഒരു ലെവൽ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് പരിഗണിക്കാം, ഒരു സപ്പോർട്ട് സോൺ ഒരു സപ്പോർട്ട് സോണായിട്ട് പരിഗണിക്കാം. ഇതിന് താഴത്തേക്ക് ഈ ഒരു സപ്പോർട്ട് സോൺ ബ്രേക്ക് ചെയ്യണമെങ്കിൽ നല്ലൊരു മൊമെന്റം തരാൻ ചാൻസ് ഉണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ സ്റ്റോപ്പ് ലോസും ഏകദേശം വളരെ കൂടുതലാണ്, 13 രൂപ വയ്ക്കുന്നുണ്ട്. ഈ ഒരു പ്രൈസ് ലെവൽ ഉണ്ട്, ഈ ഒരു പ്രൈസ് ലെവൽ, ഈ ഒരു പ്രൈസ് ലെവലിന്റെ ഒക്കെ ഒരു മുകളിലേക്കാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ മുകളിലേക്ക് ആണെങ്കിൽ നമുക്ക് ഈ ഒരു ക്യാൻഡിന്റെ, അതായത് ഈ ഒരു ദിവസത്തെ 20-ാം തീയതി ഹൈ ബ്രേക്ക് ആണെങ്കിൽ നല്ല മൊമെന്റം കിട്ടും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം ഒരു ഡോജി ടൈപ്പ് ക്യാൻഡിൽ ഉണ്ടായിരുന്നു, അപ്പോൾ അതിന്റെ ഹൈ ബ്രേക്ക് ആണെങ്കിൽ ഒരു ബുള്ളിഷ് ആണെന്ന് കരുതിയിട്ട് ബയേഴ്സ് സപ്പോർട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ 3015 മുകളിലേക്ക് നല്ലൊരു സപ്പോർട്ട് സോൺ ആണ്, സപ്പോർട്ട് സോൺ ആണ്. ഓക്കെ, ഇത് വെക്കാം. ഇതാണ് കുറച്ചും കൂടി നല്ല പോയിന്റ്. ഓക്കെ, അതായത് 20-ാം തീയതി ഹൈന്റെ മുകളിലേക്കാണ് വെച്ചിരിക്കുന്നത്, പോരാത്തതിന് നല്ലൊരു സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് സോൺ ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇനി ടാർഗറ്റ്സ് സ്റ്റോപ്പ് ലോസ് വെക്കാം. കാരണം നമ്മൾ ഭയങ്കര കൺസോളിഡേഷൻ ആണ്, അതുകൊണ്ടാണ് ഏതെങ്കിലും സൈഡിലേക്ക് ഒരു ബ്രേക്ക് ഔട്ട് തരികയാണെങ്കിൽ നല്ല രീതിയിലൊരു മൊമെന്റം തരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരു ചുരുങ്ങിയ റേഞ്ചിൽ വെക്കുന്നത്. ഓക്കെ, നമ്മൾ ടാർഗറ്റ്സ് വെക്കാം. ടാർഗറ്റ്സ് തിൻ ബ്ലാക്ക് ലൈൻസ് ആണ് ഉപയോഗിക്കാറ്. Your region image. Okay. Third. There is no similar attack image. Okay. ഇതൊക്കെ വെച്ച് മനസ്സിലായില്ലേ നിങ്ങളുടെ, ഈ ഒരു പോയിന്റിലാണ് ഫസ്റ്റ് ടാർഗറ്റ് വെച്ചത്, അതിനുശേഷം ഈ ഒരു പോയിന്റിലും സപ്പോർട്ട് റെസിസ്റ്റൻസ് ആ രീതിയിൽ വരുന്നുണ്ട്, റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ വെച്ചു. പിന്നെ തേർഡ് പോയിന്റ് വെക്കേണ്ടിയിരുന്നത് ഏകദേശം ഈ ഒരു ലെവലിലായിരുന്നു, ഈ ഒരു പോയിന്റ് വെച്ചിരുന്നോ. അപ്പം അതിനെ കൂടെ നല്ലൊരു പോയിന്റ് ഇതാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് വെച്ചു. അപ്പോൾ നമ്മുടെ ലെവൽസ് എങ്ങനെയാണ് വെക്കുന്നതെന്ന് കണ്ടു. അവരിപ്പോൾ ഏകദേശം നമ്മൾ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് വരുന്ന ഏരിയകൾ നോക്കിയിട്ടാണ് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ടാർഗറ്റ്സ് വെച്ചിരിക്കുന്നത്. സ്റ്റോപ്പ് ലോസ് വെച്ചിരിക്കുന്നതും ഏകദേശം അതുപോലൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പം ഇനി നമ്മൾ ഓരോന്നിൻ്റെ ലെവൽസ് പറയാം.
ഭാരത് എയർടെല് 489 രൂപയ്ക്ക് മുകളിലേക്ക് ഒരു ബുഡിഷ്നസിന് ചാൻസ് ഉണ്ട്. 477 രൂപയ്ക്ക് താഴേക്ക് ഒരു ബിയറിഷ്നസിന് ചാൻസ് ഉണ്ട്. അടുത്തത് ഐ സി ഐ സി ഐ പ്രുഡൻഷ്യൽ ലൈഫാണ്. അത് 460 രൂപയ്ക്ക് മുകളിലേക്ക് ഒരു ബുള്ളിഷ്നസിന് ചാൻസ് ഉണ്ട്. 447 രൂപ 95 പൈസയ്ക്ക് താഴേക്ക് ഒരു ബിയറിഷ്നസിന് ചാൻസ് ഉണ്ട്. അടുത്തത് പവർ ഗ്രിഡ് കോർപ്പറേഷനാണ്. അത് 194 രൂപയ്ക്ക് മുകളിലേക്ക് ഒരു ബുള്ളിഷ്നസിന് ചാൻസ് ഉണ്ട്. 188 രൂപ 35 പൈസയ്ക്ക് താഴേക്ക് ഒരു ബിയറിഷ്നസിന് ചാൻസ് ഉണ്ട്. ഇന്ത്യ ബുൾസ് ഹൗസിംഗ് ഫിനാൻസ് ആണ്. 179 രൂപയ്ക്ക് മുകളിലേക്ക് ഒരു ബുള്ളിഷ്നസിന് ചാൻസ് ഉണ്ട്. 172 രൂപ 65 പൈസയ്ക്ക് താഴേക്ക് ഒരു ബിയറിഷ്നസിന് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന പ്രൈസ് ലെവൽസ് എല്ലാം എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുക. പിന്നെ നിങ്ങളുടെ സ്ട്രാറ്റജിയും കൂടി കൺസിഡർ ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഒരു ട്രേഡിലേക്ക് എൻട്രി ആവുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കണം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ലാഭകരമായൊരു ദിവസം നേരുന്നതുകൊണ്ട് ഞാൻ വിട പറയുകയാണ്. നിങ്ങളുടെ സ്വന്തം അരുൺ ജി.